Add a touch of style to your first use with Lenora. Years of perfect stitching experience. Lenora, linen, cotton cloth and stitching. Pandikad Road, Vandoor. ശല്യക്കാരനായ ചുള്ളിക്കൊമ്പനെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്ന് കർഷകർ. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോണിയിൽ സുരേഷിന്റെ നേതൃത്വത്തിൽ കർഷകർ അകമ്പാടം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർക്ക് നിവേദനം നൽകി. ചാലിയാർ പഞ്ചായത്തിലെ വൈലാശ്ശേരി, കോണമുണ്ട, മയിലാടി, പെരുമ്പത്തൂർ ഉൾപ്പെടെയുള്ള പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചുള്ളിക്കൊമ്പൻ കൃഷി നശിപ്പിക്കുകയാണ്. കർഷകരുടെ പരാതിയെ തുടർന്ന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് ചുള്ളിക്കൊമ്പനെ വനപാലകർ 3000 വനത്തിൽ കയറ്റിവിട്ടിരുന്നെങ്കിലും 3000 വനത്തിൽ കാട്ടുതീയുണ്ടായപ്പോൾ വീണ്ടും ജനവാസ കേന്ദ്രങ്ങളിലേക്ക് മടങ്ങിയെത്തുകയായിരുന്നു. അകമ്പാടം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ VK മോഹസിൻ നിവേദനം സ്വീകരിച്ചു. കർഷകരുടെ പ്രശ്നം അധികൃതരെ അറിയിക്കാമെന്ന് ഉറപ്പു നൽകി. മയക്കുവെടി ഉൾപ്പെടെ വെക്കണമെങ്കിൽ സർക്കാർ തലത്തിൽ ഉത്തരവ് ലഭിക്കണം, അല്ലാതെ നടപടി സ്വീകരിക്കാനാവില്ലെന്നും കാട്ടാന ശല്യം രൂക്ഷമായ സ്ഥലങ്ങളിൽ രാത്രികാല പെട്രോളിംഗ് ഉൾപ്പെടെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നടപ്പാക്കാമെന്നും ഉറപ്പു നൽകി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് പുറമെ കർഷകരായ C ജയചന്ദ്രൻ, NV ജേക്കബ്, പ്രദീപ് എന്നിവരും നിവേദന സംഘത്തിലുണ്ടായിരുന്നു. അപകടകാരിയായ ചുള്ളിക്കൊമ്പൻ വാഹനയാത്രക്കാർക്കും ഭീഷണിയാവുകയാണ്. ഈസ്റ്റ് ലൈവ്, നിലമ്പൂർ.